എല്ലാവർക്കും പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ യാത്ര കൊല്ലം ജില്ലയിലുള്ള അഞ്ചലിലെ നെട്ടയം എന്ന കൊച്ചു ഗ്രാമത്തിലേക്കാണ്. ഞങ്ങളിന്ന് പോകുന്നത് ഞങ്ങളുടെ സുഹൃത്തായ ശ്രീജുവിൻ്റെ വീട്ടിലേക്കാണ്. തൻ്റെ കല്യാണത്തിന് ശേഷം ശ്രീജു ഞങ്ങളെ കൂട്ടുകാരെയെല്ലാം തൻ്റെ വീട്ടിലേക്ക് വിരുന്ന് ക്ഷണിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, അതെന്ത് പരിപാടിയാണ്? കല്യാണത്തിന് ശേഷം ചെക്കനെയും പെണ്ണിനെയും സുഹൃത്തുക്കളായ ഞങ്ങളല്ലേ വിരുന്ന് വിളിക്കേണ്ടത്? അതിനൊരു കാരണമുണ്ട്. ഞങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ ശ്രീജു തൻ്റെ കല്യാണത്തിന് കൂട്ടുകാരെയെല്ലാം വിളിച്ചു തുടങ്ങിയത് ഒരാഴ്ച ബാക്കി നിൽക്കുകയാണ്. ആ സമയം ഞങ്ങളെല്ലാവരും പലയിടങ്ങളിൽ ജോലി സംബന്ധമായി പോയിരിക്കുന്നത് കൊണ്ടും പെട്ടെന്നൊരു ലീവ് ഒപ്പിക്കാൻ പറ്റാത്തത് കൊണ്ടും കല്യാണം കൂടാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഞങ്ങളെ സോപ്പിടാൻ വേണ്ടി ശ്രീജു ഞങ്ങളെ തൻ്റെ വീട്ടിലേക്ക് വിരുന്ന് വിളിച്ചു. അപ്പോൾ നമ്മൾ ശ്രീജുവിൻ്റെ വീട്ടിലെത്തി. നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ പോവാം. നമ്മളിപ്പോൾ ശ്രീജുവിൻ്റെ വീട്ടിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. അടിപൊളി ഫുഡായിരുന്നു. ചോറുണ്ടായിരുന്നു, ബീഫുണ്ടായിരുന്നു, ചിക്കൻ, മീന്, തോരൻ, എല്ലാം പൊളിച്ചാണ്. തോരൻ തന്നില്ല, ചുമ്മാല് തോരൻ തന്നില്ല. ഞങ്ങളെല്ലാം ക്ലീൻ ആക്കി സൂപ്പർ ഫുഡ്. അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്? നീ തോരൻ കഴിച്ചില്ലല്ലേ? എവിടെ പറയടാ? ശ്രീജുവിന്റെ വീട്ടിൽ. അതെന്താ പറയുന്നത്? വളവിലെ വീട്ടിൽ. വളവിലെ പയ്യന്റെ വീട്ടില. വളവ് കാണിച്ചോളൂ. വളരെ ഫേമസ് ആയിട്ടുള്ള വളവാ. ശ്രീജു, നമ്മളെവിടെ പോന്നെ? ശ്രീജുവിന് പറയാനാണ്. നമ്മൾ ശ്രീജുവിന്റെ വീടിനടുത്തുള്ള ഒരു ഹിഡൻ ജെം വാട്ടർഫോൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. ആ വാട്ടർഫോൾ ഒന്ന് കാണാൻ പോവാം. സംഗീത്, കമോൺ. അപ്പോൾ ഗൈസ്, നമ്മൾ ശ്രീജുവിന്റെ ഹിഡൻ ജെമ്മായ വാട്ടർഫോളിലേക്ക് പോവുകയാണ്. പുറകിൽ നമ്മൾ ഹൗസ് പാക്ഡ് ആണ്. കാണിച്ചു കൊടുത്ത വളരെ ദുർഘടമായ ടാർട്ടമടിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. എപ്പോ എത്തണം ശ്രീജു? 10 മിനിറ്റ്. 5 മിനിറ്റിനുള്ളിൽ നമ്മൾ എത്തും. അപ്പൊ നമുക്ക് വാട്ടർഫോൾ ചെയ്യണം. നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇതെന്തോ കെട്ടിടം പോലെയൊക്കെ പണിത് വെച്ചിട്ടുണ്ട്, പക്ഷെ ഇത് നാച്ചുറൽ വാട്ടർഫോളാണ്. ആരും വരാത്ത, ആരും തൊടാത്ത വെള്ളച്ചാട്ടം. ഓ ആണോ? സോറി ഗൈസ്, ഇതല്ല വെള്ളച്ചാട്ടം. ഇത് ജസ്റ്റ് വെള്ളം ചാടി പോകുന്നതേ ഉള്ളൂ. വെള്ളച്ചാട്ടം ഇനിയും മുകളിൽ പോകണം. ഇനി നമ്മുടെ പിള്ളേരെല്ലാം ചാടി പോകുന്നത്. എല്ലാവരും ചാടി പോയിട്ട് നമ്മൾ സാഹസികമായി എല്ലാവരും അതുവഴി കയറുമ്പോൾ ഞാൻ ഇതുവഴി കയറണം. വേണ്ടല്ലേ? നമ്മൾ നടന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ശ്രീജു പറഞ്ഞതുപോലെ ഹിഡൻ ജെമ്മാണ്. അധികം ആരുമില്ല, പക്ഷേ ഒരു രക്ഷയില്ല. ഞാൻ കേരളത്തിൽ ഈ അടുത്തിടയ്ക്ക് ഞാൻ കണ്ടിട്ടുള്ളതിലും വെച്ച് ഏറ്റവും നല്ല വെള്ളച്ചാട്ടമാണ്. ഈ കാണുന്നതാണ് ഓലിയേരി വെള്ളച്ചാട്ടം. ഇവിടുന്ന് വെള്ളമൊഴുകി കല്ലടയാറിലേക്കാണ് പോയി ചേരുന്നത്. അധികം അറിയപ്പെടാത്തത് കൊണ്ട് തന്നെ ഇവിടെ വലിയ തിരക്കോ മാലിന്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. എങ്ങനെയുണ്ട്? ഇത്രയും നമ്മൾ പ്രതീക്ഷിച്ചില്ലല്ലേ? ശ്രീജുവിന് ഒരു നന്ദി. ശ്രീജുവിന്റെ ഹിഡൻ ജെം വാട്ടർഫോളിന് വേണ്ടി നമ്മൾ നന്ദി പറയും. എങ്ങനെയുണ്ട്? വെള്ളച്ചാട്ടത്തിന് അടുത്തുള്ള വീടുകളിലെ കൊച്ചുകുരുന്നുകൾ പാറപ്പുറത്ത് തെന്നി നിരങ്ങി പോകുന്നത് കാണാം.
ആ കയറ്റം എല്ലാം കയറി വെള്ളച്ചാട്ടത്തിൻ്റെ ആരംഭവും ഇതാണോ തുടക്കം? വെള്ളച്ചാട്ടത്തിൻ്റെ തുടക്കത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കുളിക്കാനുള്ള സ്ഥലമെല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ തോർത്തൊന്നും എടുത്തിട്ടില്ല, അതൊന്നും കുളിക്കുന്നില്ല. പക്ഷെ കാലെന്തായാലും ഒന്ന് വെള്ളത്തിയിട്ട് കുറച്ച് നേരം ഇരുന്ന് കരിമ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് നമ്മുടെ അഭിലാഷ് സെൽഫി. എൻ്റെ ഫോട്ടോ ഹലോ അഭിലാഷ് സെൽഫി. വെളിയം അഭിലാഷ് അപ്പൊ കൂടെ അല്ലിയതാണോ? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാല് വെള്ളത്തിലേക്ക് ഞാൻ ഇരിക്കുകയാണ്. പ്രതീക്ഷ അത്ര തണുപ്പില്ല, എന്നാലും കൊള്ളാം, നല്ല രസം. എനിക്ക് നല്ല വിശപ്പുണ്ടെന്ന്. വിശപ്പ് മാറുന്നില്ലെങ്കിലേ വല്ല കാലിത്തീറ്റയോ പിണ്ണാക്കോ കാടിയോ എന്തെങ്കിലുമൊക്കെ കലക്കിക്കൊണ്ട് കൊടുക്കാം. പത്തായം കൊണ്ട് നിറയട്ടെ. അഭിലാഷ് സെൽഫി നമുക്ക് വേണ്ടി കരിമ്പ് കൊണ്ടുവന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇതെങ്ങനെയാണോ തിന്നുന്നത്? തുണി കളയണം അല്ലേ? ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതിനേക്കാളും വലിയ പോസ്റ്റില്ല ക്യാമറ. ക്യാമറമാൻ എങ്ങനെയൊക്കെ കിടന്നും ഇരുന്നും ഫോട്ടോ എടുത്തു കൊടുത്തിട്ടും ഷമിൻ എപ്പോഴത്തെ പോലെയും ഫോട്ടോ ഇഷ്ടപ്പെട്ടില്ല. നമ്മളാ വെള്ളച്ചാട്ടത്തിൻ്റെ ഇനിയും മണ്ടയ്ക്ക് പോകാമെന്ന് നമ്മളിപ്പോൾ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് പോയാൽ കുറേ മരങ്ങളും ഹരിതാപയും പച്ചപ്പും അതിൻ്റെയൊക്കെ ഇടയ്ക്കൂടെ വെള്ളം ഒഴുകി വരുന്നതൊക്കെ കാണാം. ബാ അതിനേക്കോ. വൈകിട്ട് നമ്മളിങ്ങനെ ഒരു കരിമ്പൊക്കെ എടുത്ത് ഇവിടെ വന്നിരുന്ന കരിമ്പിൻ ജ്യൂസൊക്കെ കുടിച്ചിരിക്കാൻ നല്ല രസമുണ്ട് അല്ലേ സംഗീത്? അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും കൊടുമുടിയല്ല മണ്ടയ്ക്ക് നമുക്ക് എത്താവുന്ന ഏറ്റവും മണ്ടയ്ക്ക് എത്തിയിരിക്കുകയാണ്. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് താഴേക്ക് പോവുകയാണ്. നമ്മുടെ കൂട്ടുകാർ അവിടെ താഴെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അവരെയും കൂട്ടി വണ്ടി എടുക്കാനായിട്ട് പോവാം. കരിമ്പ് മൂന്നാണോ? കരിമ്പ് ഞാൻ കുഴിച്ച് വെക്കാൻ ഒരു കരിമ്പ് ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്. ശരിക്കും സെൽഫി നിലയ്ക്കാൻ വരും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ യാത്ര അവസാനിച്ചിരിക്കുകയാണ്. ഇത്രയും നല്ലൊരു വെള്ളച്ചാട്ടം നമുക്ക് കാണിച്ചു തന്നതിന് ശ്രീജുവിനോടുള്ള പ്രത്യേകം നന്ദി ഞാൻ അറിയിക്കുന്നു. ഇതെന്തുവാണോ, ഇത് വ്ളോഗാണോ അതോ അടിപൊളി വെള്ളച്ചാട്ടമായിരുന്നു, പൊളി. നമുക്ക് വേണ്ടി കരിമ്പ് കൊണ്ടുവന്ന സെൽഫിക്ക് ഒരു പ്രത്യേക മെൻഷൻ. കോലിയേരി വെള്ളച്ചാട്ടത്തിൻ്റെയും നെട്ടയം ഗ്രാമപഞ്ചായത്തിൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങളും കാഴ്ചകളും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.